2 വർഷമായിട്ടും റോഡ് പണി പൂർത്തിയാക്കാത്തതിനെതിരെ പൊതുമരാമത്ത് ഓഫീസ് ഉപരോധിച്ച് പ്രതിഷേധം. പരവൂർ ചാത്തന്നൂർ റോഡ് പുനർനിർമ്മാണം വൈകുന്നതിനെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി മരാമത്ത് റോഡ് സെക്ഷൻ ഓഫീസ് ഉപരോധിച്ചത്. ആയിരക്കണക്കിന് യാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകുന്ന പരവൂർ ചാത്തന്നൂർ റോഡ് പുനർനിർമ്മിക്കാനായി സർക്കാർ 5 കോടി രൂപ അനുവദിച്ചത് 2 വർഷം മുമ്പാണ്. 7 കിലോമീറ്റർ റോഡിന്റെ പണി 3 കരാറുകാർ ഏറ്റെടുത്തു. പരവൂർ ദയാബ്ജി ജംഗ്ഷൻ മുതൽ ടൗൺ വരെയുള്ള 2.5 കിലോമീറ്ററിന്റെ പണി ഏറ്റെടുത്ത കരാറുകാരൻ ഒരു കലിങ്ക് നിർമ്മിച്ച ശേഷം സ്ഥലം വിട്ടു. ചോദിക്കാനും പറയാനും ആളില്ലാതായതോടെ പണികളെല്ലാം മുടങ്ങി. റോഡ് കുണ്ടും കുഴിയുമായി. നാട്ടുകാരുടെ നടുവൊടിഞ്ഞത് മാത്രം മിച്ചം. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പരവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റോഡ് നിർമ്മാണത്തിന്റെ ചുമതലയുള്ള പൊതുമരാമത്ത് സെക്ഷൻ ഓഫീസ് ഉപരോധിച്ചത്. 24 മാസം പിന്നിടുമ്പോഴും 24 ഇഞ്ച് പോലും പണി പൂർത്തീകരിക്കുവാൻ കഴിയാതെ ഒച്ച ഇഴയുന്നതിൽ നിന്നും പതുക്കെ നീങ്ങിപ്പോകുന്ന ഒരു പ്രവൃത്തിയാണ് പരവൂർ ചാത്തന്നൂർ റോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം ജപ്പാൻ കുടിവെള്ള വിതരണ പദ്ധതിക്കായി പൈപ്പിടുന്ന ജോലികൾ നടക്കുന്നതിനാലാണ് റോഡ് പണി വൈകുന്നതെന്ന് മരാമത്ത് വകുപ്പ് അധികൃതർ പറയുന്നു. എന്നാൽ തങ്ങളുടെ പണികൾ എന്നേ പൂർത്തിയായതായി ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ചുമതലക്കാർ അറിയിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം.